മലപ്പുറം തിരൂരിൽ വീടുകയറി ആക്രമണം നടത്തിയ ലഹരി സംഘത്തിലെ 2 പേർ പിടിയിൽ. പ്രധാന പ്രതിയായ ചിറക്കലങ്ങാടി സ്വദേശി സനൽ എന്ന പല്ലൻ സനലും രണ്ടാം പ്രതി നബീലുമാണ് തിരൂർ പോലീസിന്റെ പിടിയിലായത്. 4 വീടുകൾക്ക് നേരെ പരക്കെ ആക്രമണം നടത്തുകയും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരുത്തിവെക്കുകയും ചെയ്ത സംഭവത്തിലാണ് പോലീസ് നടപടി. അതിന്ന് നാളെ പേരെ കംപ്ലീറ്റ് താമർത്തണം. നാളെ നേരം വിളിക്കട്ടെ. തിരൂർ പുറത്തൂർ ചിറക്കലങ്ങാടിയിൽ ഇന്നലെ പുലർച്ചെ 2 മണിയോടെയായിരുന്നു ലഹരി സംഘത്തിന്റെ ആക്രമണം. ഒട്ടേറെ ലഹരി കേസുകളിലും അടിപിടി കേസുകളിലും പ്രതിയായ പല്ലൻ സനലിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്തെ 4 വീടുകളിൽ അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ കുടുംബത്തെ പ്രതികൾ മാരകായുധങ്ങൾ ഉപയോഗിച്ച് വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. സംഘത്തിന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഫൈസൽ, അദ്ദേഹത്തിന്റെ സഹോദരൻ റസാഖ് എന്നിവർക്ക് ഗുരുതര പരിക്കുകളേറ്റു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരെയും ചോദ്യം ചെയ്യാൻ ശ്രമിച്ചവരെയുമെല്ലാം ലഹരി സംഘം തല്ലിച്ചതച്ചു. അക്രമികൾ വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന 3 ബൈക്കുകൾ അടിച്ചു തകർത്തു. വീട്ടുപകരണങ്ങളും ജനലുകളും തല്ലിപ്പൊളിച്ച സംഘം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് വരുത്തിവെച്ചത്. വേൾഡ് കപ്പ് നടക്കണ കാരണം മൂപ്പര് അവിടെ ഇരുന്നിട്ട് കളി കാണുന്നുണ്ടായിരുന്നു. ആ കളി കാണുന്നതിനിടയിൽ ഈ സനൽ എന്ന് പറഞ്ഞ വ്യക്തി അടിച്ചപ്പോൾ മൂപ്പര് എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കും. എൻ്റെ ഹസ്ബൻഡും മൂത്ത ഏട്ടനും ഇവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ചോദിക്കാൻ വേണ്ടി ഇറങ്ങിയതും അവൻ ഇവരെ കണ്ടത് ഓടി വന്നിട്ട് ആ മർദ്ദിക്കുക ചെയ്തിട്ടുണ്ടായത്. പിടിയിലായ പ്രധാന പ്രതി പല്ലൻ സനൽ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നയാളും അക്രമകാരിയുമാണ്. മറ്റൊരു ലഹരി കേസിൽ പിടിയിലായി അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് പല്ലൻ സനൽ വീണ്ടും പ്രദേശത്ത് ആക്രമണ പരമ്പരയുമായി രംഗത്തെത്തിയത്. തിരൂർ, താനാളൂർ, കൽപ്പകഞ്ചേരി എന്നീ പോലീസ് സ്റ്റേഷനുകളായി വധശ്രമം ഉൾപ്പെടെ 6ഓളം ക്രിമിനൽ കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതിയെ പോലീസ് വലയിലാക്കിയത്. ലഹരി സംഘത്തിലെ മറ്റു പ്രതികളെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അവർക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയെന്നും തിരൂർ പോലീസ് അറിയിച്ചു. രാവിലേക്ക് തെണ്ടി തിരിഞ്ഞ് നടക്കണമെന്ന് കാണട്ടെ. ന്യൂസ് മലയാളം, മലപ്പുറം.